ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ദ വീഡിയോ. ഇനി ഞാൻ പറയാൻ പോകുന്നത്, അതെ, നമുക്ക് മറ്റുള്ളവരുടെ ഫോണിൽ കാണുന്ന എല്ലാം നമ്മുടെ ഫോണിലും ലൈവായിട്ട് കാണാൻ പറ്റും. അവരെന്തൊക്കെ ചെയ്യുന്നുണ്ട്, അവർ വാട്സപ്പ് ഓണാക്കി, വാട്സപ്പ് ഓപ്പൺ ആക്കി, യൂട്യൂബ് ഓപ്പൺ ആക്കി, എല്ലാം നമുക്ക് നമ്മുടെ ഫോണിൽ ലൈവായിട്ട് കാണാൻ സാധിക്കും. അത് മാത്രമല്ല, നമ്മുടെ ഫോൺ ഉപയോഗിച്ച് അവരുടെ ഫോൺ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ കൂടെ പറയാൻ പോകുന്നത്. ഇതൊരിക്കലും ഒരു ഉടായ്പ കാര്യത്തിനോട് ഉപയോഗിക്കാൻ പാടില്ല, ഇതൊരു എഡ്യൂക്കേഷൻ പർപ്പസ് വേണ്ടി മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അവർ നമ്മുടെ ഫോൺ ഇങ്ങനെ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുതരാൻ വേണ്ടി മാത്രം ആണ് നമ്മളിത്തോട് ഉപയോഗിക്കുന്നത്. ഇതിനായിട്ട് നിങ്ങൾക്ക് മറ്റേ ആളുടെ ഫോൺ 10 മിനിറ്റ്സ് ആവശ്യമുണ്ട്. അത് മാത്രമല്ല, ഒരു ആപ്ലിക്കേഷൻ ആവശ്യമുണ്ട്. ആപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. ഈ ആപ്പ് നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ആ മറ്റേ ആളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ആ മറ്റേ ആളുടെ ഫോൺ എടുക്കുക. എന്നിട്ട് നിങ്ങൾ ആ മറ്റേ ആളുടെ ഫോൺ എടുക്കുക. എന്നിട്ട് ഏറ്റവും മുകളിൽ 3 ലൈൻസ് നിങ്ങൾ കാണാൻ പറ്റും, അത് സെലക്ട് കൊടുക്കുക. എന്നിട്ട് അതായത് സെറ്റിങ്സ് എന്ന് നിങ്ങൾ കാണാൻ പറ്റും, നമ്മൾ സെലക്ട് ചെയ്യണം. ഏറ്റവും മുകളിൽ ജനറൽ എന്ന് നിങ്ങൾ കാണാൻ പറ്റും, അത് സെലക്ട് ചെയ്യുക. എന്നിട്ട് സെറ്റപ്പ് അലാസ് എന്ന് കാണാൻ പറ്റും. അവിടെ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ യൂസർ നെയിം ടൈപ്പ് ചെയ്യുക. മറ്റൊരാളുടെ ഫോൺ ആയതുകൊണ്ട് നിങ്ങൾക്ക് അത് നിങ്ങളുടെ നിങ്ങളുമായിട്ട് കണക്റ്റഡ് അല്ലാത്ത ഒരു യൂസർ നെയിം ടൈപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ ഒരു യൂസർ നെയിം ഇവിടെ ടൈപ്പ് ചെയ്യുന്നുണ്ട്, ഇത് അവൈലബിൾ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഞാനിപ്പോൾ രജിസ്റ്റർ ചെയ്യണം. ആ ജനലിൻ്റെ തൊട്ടായിട്ട് സെക്യൂരിറ്റി എന്ന് കാണാൻ പറ്റും, അത് സെലക്ട് കൊടുക്കുക. ഉണ്ട്, ഇതിൻ്റെ കുറച്ചും കൂടെ താഴോട്ട് പോയാൽ ഇവിടെ നിങ്ങൾക്ക് പാസ്വേഡ് സെറ്റ് ചെയ്യാൻ ഒരു ഓപ്ഷൻ കൊടുത്തിട്ട് അതൊന്ന് എനേബിൾ ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് പാസ്വേഡ് അടിക്കുക. നിങ്ങളുടെ ഇവിടെ എൻ്റെ പാസ്വേഡ് ടൈപ്പ് ചെയ്യുന്നുണ്ട്, ഓക്കെ കൊടുക്കുകയാണ്. പാസ്വേഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് വേറൊന്നും ആവശ്യമില്ല. എൻ്റെ അകത്ത് നമ്മൾ ആ ഫോണിൽ ലോഗിൻ ചെയ്തിട്ടുണ്ട്, മറ്റൊരാളുടെ ഫോണിൽ ലോഗിൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇപ്പോൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നോട്ടിഫിക്കേഷൻ കാണിക്കുന്നതായിരിക്കും. കണ്ട എനി ഡെസ്ക് റണ്ണിങ് ഇൻ ബാക്ക്ഗ്രൗണ്ട് എന്ന് കാണിക്കുന്നുണ്ടായിരിക്കും. ആ നോട്ടിഫിക്കേഷൻ നമുക്ക് ഹൈഡ് ചെയ്യണം. അപ്പോൾ കാരണം നോട്ടിഫിക്കേഷൻ വന്നാൽ മറ്റേ ആൾക്ക് മനസ്സിലാകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നമുക്ക് ഹൈഡ് ചെയ്യും. ഇതിപ്പോൾ സാംസങ് ഫോൺ ആയതുകൊണ്ട് ഒന്ന് പ്രസ് ചെയ്തുകൊണ്ടിരുന്നാൽ മതി, നമുക്കത് ഓഫ് വെക്കാൻ പറ്റും. സേവ്. പിന്നെ ആ നോട്ടിഫിക്കേഷൻ ഇനി വരില്ല. ഈ ആപ്ലിക്കേഷൻ ഇനി ഒരു നോട്ടിഫിക്കേഷനും വരില്ല. അപ്പോൾ നമുക്ക് ഈ ഫോൺ മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ നമ്മുടെ ഫോൺ എടുക്കാം. മറ്റേ ഫോണിൻ്റെ ആവശ്യം ഇനി ഇല്ല. ഉണ്ടേ, നമ്മുടെ ഫോണിലും ഇപ്പോൾ ഞാനത് ലോഗിൻ ചെയ്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇതാ ഇപ്പോൾ റിമോട്ട് അഡ്രസ്സ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അവിടെ നിങ്ങൾക്ക് ഈ അഡ്രസ്സ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഈ അഡ്രസ്സ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് നിങ്ങൾക്കിവിടെ ആരോ കാണാൻ പറ്റും, ആരോ ഒന്ന് സെലക്ട് ചെയ്യുക. ആരോ സെലക്ട് ചെയ്യുന്ന ഇവിടെ പറയാം, നിങ്ങളുടെ പാസ്വേഡ് അടിക്കാൻ പറയും. നിങ്ങൾ ഞാൻ കുറച്ച് മുമ്പ് ഈ മറ്റേ ആളുടെ ഫോണിൽ ഒരു പാസ്വേഡ് സെറ്റ് ചെയ്തായിരുന്നു. ആ പാസ്വേഡ് നിങ്ങളുടെ ഫോണിൽ ടൈപ്പ് ചെയ്യുക. പാസ്വേഡ് ടൈപ്പ് ചെയ്യുന്ന നമ്മൾ ആ ഓക്കെ ലിസ്റ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ തണ്ട ഫോൺ കണക്റ്റ് ആയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ഫോണാണ്. നമ്മുടെ ഫോൺ ഉപയോഗിച്ച് നമുക്ക് അവരുടെ ഫോൺ കൺട്രോൾ ചെയ്യാം. ചെറിയ ഹാങ്ങിങ് ഇഷ്യൂ ഒക്കെ വരുന്നുണ്ട്, അത് നെറ്റ്വർക്കിൻ്റെ സ്പീഡ് അനുസരിച്ചിരിക്കും. അവരുടെ ഫോണിൽ ചെയ്യുന്നത് നമ്മുടെ ഫോണിൽ കാണാൻ സാധിക്കും. അവരെന്തൊക്കെ ചെയ്യുന്നു, യൂട്യൂബ് മാത്രമല്ല, ഏതോണാക്കിയാലും വാട്സപ്പ്, ഫേസ്ബുക്ക്, എന്ത് ചെയ്താലും നമ്മുടെ ഫോണിൽ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കും. അവർക്ക് പറഞ്ഞ നോട്ടിഫിക്കേഷൻ നമ്മുടെ ഫോൺസിലും വരും, ഫോണിലും വരും. ഇതാ ജസ്റ്റ് നമുക്ക് ആക്കി കൊടുത്താൽ മതി. കണ്ടോ, അവരുടെ ഫോണിൽ കാണുന്നതെല്ലാം നമുക്ക് നമ്മുടെ ഫോണിലും കാണാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് മറ്റുള്ള നമ്മുടെ ഫോൺ ഇങ്ങനെ ഹാക്ക് ചെയ്യാൻ സാധ്യതയുണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വിചാരിക്കുന്നു. ഞാൻ വീഡിയോയിൽ ആദ്യമേ പറഞ്ഞ ഇതൊരു ഉടയപ്പ് കാര്യങ്ങൾക്ക് ഉപയോഗിക്കരുത്, ഇതൊരു എഡ്യൂക്കേഷൻ പർപ്പസിന് മാത്രമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട് തിരിച്ചു പോകുന്ന തൊട്ട് മുൻപ് താഴെ കാണുന്ന ചുമന്ന ബട്ടണില്ലേ, സബ്സ്ക്രൈബ് ബട്ടൺ, ജസ്റ്റ് എനേബിൾ ചെയ്തേക്കുക. കൂടുതലുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്തേക്കുക കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ സപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ എത്തിയാണ്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് നമുക്ക് മറ്റൊരു സ്ഥലമാണ്. ബൈ.